തൊട്ട് കാക്കണേ റഹ്മാൻ. വലിയ വലിയ അപകടങ്ങളെ തൊട്ട് മാരക രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാൻ. അവർക്കും ഞങ്ങൾക്കും നല്ല ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാൻ. ഞങ്ങളെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ അടിക്കടി നിന്നിലേക്ക് നീ മടക്കി വിളിച്ച് ഞങ്ങളെ നീ അനാഥകളാക്കി കളയല്ലേ റഹ്മാൻ. നീ അനാഥകളാക്കി കളയല്ലേ റഹ്മാൻ. റബ്ബേ ഞങ്ങളെ നീ തളർത്തി കളയല്ലേ റഹ്മാൻ. ഞങ്ങളെ നീ തളർത്തി കളയല്ലേ റഹ്മാൻ. ആശുപത്രിയിൽ കഴിയുന്ന പ്രിയപ്പെട്ട ഉസ്താദ് അവർക്ക് പൂർണ്ണമായ ആഫിയത്ത് നീ തിരിച്ചു നൽകണേ റഹ്മാൻ. ആരോഗ്യം തിരിച്ചു നൽകണേ റഹ്മാൻ. റാഹത്തുണ്ട് എന്നാലും പൂർണ്ണ തോതിൽ ഞങ്ങളിലേക്ക് പ്രിയപ്പെട്ട ഉസ്താദിനെ നീ തിരിച്ചു നൽകണേ റഹ്മാൻ. ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ റഹ്മാൻ. നീ സ്വീകരിക്കണേ റഹ്മാൻ. ഞങ്ങളെ ദോഷത്തിന്റെ കടുപ്പം കൊണ്ട് ഞങ്ങളെ നീ തട്ടിക്കളയല്ലേ റഹ്മാൻ. റബ്ബേ, ഏതെങ്കിലും നിമിഷത്തിൽ നിനക്ക് ഇഷ്ടപ്പെടാത്തത് അവരിൽ നിന്നോ ഞങ്ങളിൽ നിന്നോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഖബറ് വല്ലാത്തൊരു വീടാണ്. ഒറ്റക്ക് താമസിക്കേണ്ട ഒരേ ഒരു ഭവനമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രയാസപ്പെട്ട സ്ഥലം ഖബറാണെന്നാണ്. അവിടെയാണ് ഇന്ന് ഉസ്താദ് ഉള്ളത്. ഞങ്ങൾ പോയി കിടക്കേണ്ടത് ആ ഖബറിലാണ്. ആ ഖബറിൽ ഞങ്ങളെ അവരെ ആരെയും നീ അനാഥാക്കല്ലേ റഹ്മാനെ, നീ ശിക്ഷിക്കല്ലേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, നിന്റെ കാരുണ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. റബ്ബേ, ജീവിതകാലം മുഴുവൻ ഒരാൾ സുജൂദിൽ കടന്നാലും റബ്ബായ നിന്റെ കാരുണ്യമില്ലാതെ ഒരാൾക്കും നഷ്ടപ്പെടാൻ കഴിയില്ലല്ലോ റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ടവരെ ഞങ്ങളെയും ഖബറിലെങ്കുന്ന പ്രകാശിക്കുന്ന ഖബറാക്കണേ റഹ്മാൻ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാൻ. ബറക്കത്ത് ചെയ്യണേ റഹ്മാൻ. പ്രിയപ്പെട്ട ഉസ്താദ് അവർകൾ 19 വർഷത്തോളമായി ദർസ് നടത്തുന്ന ആളാണ്. ചൊല്ലിക്കൊടുത്തിട്ടുള്ള ഓരോ